ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സൂപ്പർ പേപ്പർ ക്രാഫ്റ്റ് ആൻഡ് ടെക്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സബ്സ്ക്രൈബേഴ്സ് ഹൈഡ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാം. അപ്പോൾ മുകളിൽ ഒരു ട്രിപ്പിൾ ഡോട്ട് കാണാൻ അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഡെസ്ക്ടോപ്പ് ചെയ്ത് ക്ലിക്ക് ചെയ്യുക. മുകളിൽ നമ്മുടെ ചാനലിൻ്റെ ലോഗോ കാണാൻ അതിൽ ക്ലിക്ക് ചെയ്യുക. Through the highways, till my shadow turns to sun rays, and on we'll go. Through the wastelands, through the highways, and on we'll go. ഇനി താഴെ ഒരു സെറ്റിംഗ്സിൻ്റെ ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. താഴെ ഒരു ചാനൽ എന്ന ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് എന്ന ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ സബ്സ്ക്രൈബർ കൗണ്ട് എന്ന ഓപ്ഷൻ കാണാം, അതിൽ ഒരു ടിക്ക് കാണാം, അത് ഒഴിവാക്കുക. എന്നിട്ട് നമ്മൾ സേവ് ചെയ്യുക. ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഹൈഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയിൽ